നമസ്കാരം. നടിയെ ആക്രമിച്ച കേസ് വീണ്ടും സജീവമാകുമ്പോൾ ഉള്ളിൽ ചിരിക്കുന്ന ഒരാളുണ്ടാവും. കാവ്യയുടെ മുൻ ഭർത്താവ് നിശാൽ ചന്ദ്ര. ബാലനടൻ കൂടിയായിരുന്ന നിശാലും കാവ്യയും വിവാഹിതരായത് 2009 ഫെബ്രുവരി 5 വിവാഹം കഴിഞ്ഞ് അധികനാൾ കഴിയും മുമ്പ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതായി വാർത്തകൾ വന്നു. ഉഭയസമ്മത പ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ട് ഇരുവരും എറണാകുളം കുടുംബകോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി നടപടികളുടെ ഭാഗമായി ഇരുവർക്കും കൗൺസിലിംഗ് നൽകിയിരുന്നു. എന്നാൽ വിവാഹമോചന ആവശ്യത്തിൽ ഇരുവരും ഉറച്ചുനിന്നു. അതിനിടെ സ്ത്രീധന പീഡനം ആരോപിച്ച് നിശാൽ ചന്ദ്രയ്ക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ കാവ്യ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി. ഈ കേസ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കി. വിവാഹബന്ധം വേർപെടുത്തുന്ന സാഹചര്യത്തിൽ കേസ് തുടരാൻ താൽപ്പര്യമില്ലെന്ന് കാവ്യ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതിനെ തുടർന്നാണ് കേസ് റദ്ദാക്കിയത്. പിന്നീട് വിവാഹ സമയത്ത് കാവ്യയിൽ നിന്ന് വാങ്ങിയ പണവും സ്വർണവും നിശാൽ തിരിച്ചു നൽകുകയും ചെയ്തു. വിവാഹമോചന കേസ് നടക്കുന്നതിനിടെ ഹർജിയിൽ കാവ്യ മാധവൻ ഉന്നയിച്ച ആരോപണങ്ങളോട് പ്രമുഖ മാധ്യമത്തോട് നിശാൽ പ്രതികരിക്കുകയും ചെയ്തു. നിശാൽ അന്ന് പറഞ്ഞതിങ്ങനെ: വിവാഹശേഷം പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി കാവ്യ മാധവൻ നാട്ടിൽ പോയി. വന്നതിന് ശേഷമാണ് തങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതിൻ്റെ തെളിവുകൾ സഹിതം എല്ലാ കാര്യങ്ങളും താൻ കോടതിയിൽ സമർപ്പിക്കും. താനും കാവ്യയും ഒന്നിച്ച് കുവൈറ്റിലുണ്ടായിരുന്ന ആദ്യ നാളുകൾ സന്തോഷഭരിതമായിരുന്നു. പട്ടണത്തിൽ ഭൂതമെന്ന സിനിമയുടെ ബാക്കി ഷൂട്ടിനായി കേരളത്തിൽ പോയി വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. കാവ്യയുടെ പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റമുണ്ടായി. രാത്രിയിൽ ഏറെ വൈകിയും കാവ്യയ്ക്ക് ഫോൺ കോളുകൾ വന്നു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കാവ്യയുടെ പ്രതികരണം പരുഷമായിരുന്നു. യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരുമെന്ന ഭീതി കൊണ്ടാകാം മുമ്പൊന്നും പറയാത്ത ആരോപണങ്ങൾ കാവ്യ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കാവ്യയോട് സ്വർണമോ പണമോ സ്വത്തോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അത്തരം ഡിമാൻഡുകൾ വെക്കേണ്ട അവസ്ഥ തനിക്കും കുടുംബത്തിനും ഇല്ലെന്നും നിശാൽ ചന്ദ്ര പറഞ്ഞു. കാവ്യ മാധവനുമായി വിവാഹമോചനം നേടിയ ശേഷം നിശാൽ ചന്ദ്ര ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ എനിക്ക് ടെൻഷനില്ല. ആരോടും എനിക്ക് വൈരാഗ്യമോ പരാതിയോ ഇല്ല. എല്ലാം എൻ്റെ വിധിയാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ വിശ്വസിക്കാൻ ശ്രമിക്കുകയാണ്. എന്തൊക്കെ ആരോപണങ്ങളാണ് കഴിഞ്ഞ 1.5 വർഷത്തിനിടെ എനിക്കെതിരെ ഉണ്ടായത്? ഞാൻ മയക്കുമരുന്നിന് അടിമയാണെന്ന് പോലും ചിലർ പ്രചരിപ്പിച്ചു. എനിക്ക് പറയാനുള്ളത് ആർക്കും കേൾക്കണ്ടായിരുന്നു. ഈ നുണപ്രചരണങ്ങൾ മൂലം എൻ്റെ ഭാവി തകരുമെന്നു പോലും ആരും ചിന്തിച്ചില്ല. എനിക്ക് ജോലിയില്ലെന്നും പണത്തിനു വേണ്ടി ഞാൻ വധുവിൻ്റെ കുടുംബത്തെ പറ്റിച്ചുവെന്നാണ് ചിലർ പ്രചരിപ്പിച്ചത്. 34 വർഷമായി വിദേശത്തുള്ള കുടുംബമാണ് എൻ്റേത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിന് പണത്തിനു വേണ്ടി മകനെ വിവാഹം കഴിപ്പിക്കേണ്ട അവസ്ഥ വരില്ലല്ലോ. കഴിഞ്ഞ 5 വർഷമായി കുവൈറ്റിലെ ഒരു പ്രമുഖ ബാങ്കിൽ ഫിനാൻസ് ടെക്നോളജി കൺസൾട്ടൻ്റാണ് ഞാൻ. അതിനു മുൻപ് JP Morgan, ഏണസ്റ്റ് ആൻഡ് യങ് തുടങ്ങിയ കമ്പനികളിലായിരുന്നു. അമേരിക്കയിലെ സ്റ്റാഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാനേജ്മെൻറ്റ് സയൻസിലും സ്റ്റീവൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലും MS എടുക്കുകയും സ്റ്റീവൻസിൽ നിന്ന് തന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടുകയും ചെയ്ത എനിക്ക് തൊഴിലില്ലാതെ അലഞ്ഞു നടക്കേണ്ടി വന്നിട്ടില്ല. പ്രചരിപ്പിക്കപ്പെട്ട കള്ളങ്ങൾ പലതും കരിനിഴൽ വീഴ്ത്തി, നിശാൽ ചന്ദ്ര വ്യക്തമാക്കി. എല്ലാം ഒരു ദുസ്വപ്നമായിരുന്നു എന്ന് വിശ്വസിച്ച് ആസ്വദിക്കുകയാണ് ഇപ്പോൾ ഞാൻ. മറ്റൊരു ജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് എനിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമേ ഉള്ളൂ, നിശാൽ അന്നു പറഞ്ഞു. നിശാൽ പിന്നീട് വിവാഹിതനായി. ഒരു കുഞ്ഞ് ജനിച്ച വിവരം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഉറപ്പാണ് ഇപ്പോൾ നിശാൽ ടെൻഷനൊന്നുമില്ലാതെ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും.